നമ്മൾ മഴക്കാലത്ത് കാണുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഡ്രെയിനേജുകളൊക്കെ ബ്ലോക്കായി ആകെ പ്രശ്നമാവുന്നത് വെള്ളം കയറുന്നതൊക്കെ. അതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ട്. നമുക്ക് എന്താ നോക്കിയാലോ, ഈ ബ്ലോക്കുകൾ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണും കച്ചറും സെഡിമെന്റും ഒക്കെ വന്നിട്ട് നമ്മൾ ഡ്രെയിനേജിലോട്ട് നേരിട്ട് വരുന്നതാണ്. അത് നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു സാൻഡ് ഫിൽട്ടർ വെക്കുക എന്നുള്ളതാണ്. വെള്ളം മാത്രം നമ്മൾ ഡ്രെയിനേജിന്റെ ഉള്ളിലോട്ട് പോകാൻ പാടുള്ളൂ. നമ്മുടെ ഈ വേസ്റ്റേജ് മണ്ണ് ഒന്നും നമ്മുടെ ഡ്രെയിനേജിന് ഉള്ളിലോട്ട് പോകാൻ പാടില്ല. 99.9% നമ്മൾ ഡ്രെയിനേജ് സിസ്റ്റം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ രീതിയിലാണ്. ഡയറക്റ്റ് വെള്ളം വരും. നമ്മൾ ഇത്രയും തോന്നെ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഏക്കൽ മണ്ണ്, അതേപോലെ മണ്ണ്, അതിൻ്റെ കൂടെ വേസ്റ്റ് ഒക്കെ നമ്മൾ ഡ്രെയിനേജിലോട്ട്. അപ്പോൾ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം ഒരു സാൻഡ് ഫിൽറ്ററിലോട്ട് എത്തുക, അതിൽ നിന്ന് വെള്ളം മാത്രം ഉള്ളോട്ട് വരാം. അങ്ങനെ മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രെയിനേജ് ബ്ലോക്ക് ആവില്ല, അതുപോലെ തന്നെ മെയിൻ്റെനൻസ് കുറക്കാൻ പറ്റും. എല്ലാ മഴക്കാലത്തും ഞങ്ങളുടെ വെള്ളത്തിലൂടെ എന്താ പറയുക ചാടി കടന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു മാറ്റം മതി. ഇത് നമ്മുടെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൽ, റെസിഡൻസിൽ എല്ലാം പരിഗണിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതും കൂടി ഒന്ന് പരിഗണിച്ചിട്ട് വേണം നമ്മൾ അടുത്ത പ്ലംബിംഗ് ഡ്രെയിനേജ് ഡിസൈൻ ചെയ്യാൻ. ഇതുപോലത്തെ ചെറുതും വലുതുമായി ഒരുപാട് കാര്യങ്ങൾ ഒരു MEP ഡിസൈനിൽ കൺസിഡർ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്ത പ്രൊജക്റ്റിൽ MEP ഡിസൈൻ വേണോ, ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. താങ്ക് യു.